എല്ലാവർക്കും പാച്ചൂസ് മലബാർ കിച്ചണിലേക്ക് സ്വാഗതം. ഇത്തക്ക് തൊറി കറുത്ത് കഴിഞ്ഞാൽ ഏത്തപ്പഴം കഴിക്കാനായിട്ട് പലർക്കും മടിയാണല്ലേ. അപ്പോൾ അത് വെച്ച് നല്ല ടേസ്റ്റുള്ള ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് മീഡിയം സൈസിലെ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, കണ്ടില്ല, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് വരും, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പിടി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് തേങ്ങയുടെ പച്ചമണമൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ഏലക്കായും ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്, അതിലൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. ഇത് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനിയിത് ചൂട് മാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അതിനുശേഷം ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ലൊരു മാവ് പോലെയാവും കേട്ടോ, നമ്മൾ പൂരീൻ്റെ മാവൊക്കെ അല്ല, അതുപോലെ ആയി കിട്ടും. ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റ് ഷേപ്പിലും ചെയ്തെടുക്കാം. എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് തോന്നിയിട്ടുള്ളത് ചെറിയ ചെറിയ ബോൾസാക്കി ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ എല്ലാം തന്നെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂൺ മൈദയാണ്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പിനടുത്ത് വെള്ളമൊഴിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതിന് പകരം നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളം ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മൈദ മിക്സിലേക്ക് ബനാന ബോൾസ് ഇട്ടിട്ട് ഒന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. ഡബിൾ ലെയർ ചെയ്യണം കേട്ടോ. ഡബിൾ കോട്ടിങ് ചെയ്യുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചീനച്ചട്ടിക്കകത്ത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കളറിലാണ് ഇരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പുറംവശം ഉൾവശം നല്ല സോഫ്റ്റ് ആയിട്ടും. അപ്പോൾ വളരെ എളുപ്പം അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇങ്ങനെയൊക്കെ പഴം ബാക്കി വരുന്ന സമയത്ത് കളിയൊന്നും വേണ്ട, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. രണ്ടാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.